ബ്രേക്കിംഗ് ബാഡ്. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ കണ്ടു തീർത്ത ബ്രേക്കിംഗ് ബാഡ് എന്ന ടി വി സീരീസിനെ ഓൾറെഡി എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് കരുതിയായിരുന്നു ഇത്രയും കാലം റിവ്യൂ ചെയ്തിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഞങ്ങൾ ഗെയിം ഓഫ് ത്രോൺസിൻ്റെ സീസൺ 8 എക്സ്പ്ലനേഷൻ വീഡിയോസ് ചെയ്യുന്നതിനിടയിൽ അതിൽ നിന്നും വന്ന കമൻറ്റുകൾക്ക് ഉള്ള റെസ്പോൺസായാണ് ഇന്ന് ഇങ്ങനെയൊരു റിവ്യൂ. കമൻറ്റിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായി കുറേയധികം പേർ ബ്രേക്കിംഗ് ബാഡിനെ കുറിച്ച് അറിയാത്തവർ പലരുമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഒരു റിവ്യൂ എന്നതിലുപരിയായി ബ്രേക്കിംഗ് ബാഡ് എന്ന ടി വി സീരീസിനെ കുറിച്ചുള്ള ഒരു പരിചയപ്പെടുത്തൽ കൂടിയാണ് ഈ വീഡിയോ. 2008 മുതൽ AMC എന്ന ടെലിവിഷൻ ചാനലിലൂടെ സംപ്രേഷണം തുടങ്ങിയ ബ്രേക്കിംഗ് ബാഡ് എന്ന ടി വി സീരീസ് 2013 സെപ്റ്റംബറിലാണ് അതിൻ്റെ അവസാനത്തെ എപ്പിസോഡ് കൂടെ അവസാനിച്ചത്. ടോട്ടലായി 5 സീസണുകളാണ് ബ്രേക്കിംഗ് ബാഡ് എന്ന ടി വി സീരീസിനുള്ളത്. ഒരു ക്രൈം ഡ്രാമ എന്ന ജോണറായിരുന്നു ബ്രേക്കിംഗ് ബാഡ് കൈകാര്യം ചെയ്തത്. ഒറ്റവാക്കിൽ ഈ ബ്രേക്കിംഗ് ബാഡിനെ കുറിച്ച് വിശേഷിപ്പിക്കാൻ പറഞ്ഞാൽ, നിങ്ങൾ മരിക്കും മുമ്പ് സീരീസുകൾ കാണുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും വിട്ടുപോകാതെ കാണേണ്ട ഒന്ന് തന്നെയാണ് ബ്രേക്കിംഗ് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതിന് കാരണം പലതുണ്ട്. അതിൻ്റെ ആക്ടിങ്, അതിൻ്റെ ഡയറക്ഷൻ, അതിൻ്റെ സ്റ്റോറി പ്ലോട്ട് എന്നീ പല തരത്തിലും അത് പരന്നു കിടക്കുന്നുണ്ട്. എല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. ആദ്യം തന്നെ ബ്രേക്കിംഗ് ബാഡിൻ്റെ കഥാപശ്ചാത്തലത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, ഇതിൻ്റെ കഥ നടക്കുന്നത് അമേരിക്കൻ മെക്സിക്കൻ ബോർഡറിലാണ്. വാൾട്ടർ വൈറ്റ് എന്നറിയപ്പെടുന്ന ഒരു കെമിസ്ട്രി പ്രൊഫസർ, അദ്ദേഹം PhD ഒക്കെ എടുത്തിട്ടുള്ള ഒരു വലിയ കെമിസ്ട്രി പ്രൊഫസർ തന്നെയാണ്. പക്ഷേ ഇദ്ദേഹത്തിന് സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു. ഒരു കെമിസ്ട്രി പ്രൊഫസറായി വർക്ക് ചെയ്യുന്ന ഇദ്ദേഹം അതിൽ നിന്നും കിട്ടുന്ന വരുമാനം തികയാതെ വരുമ്പോൾ അദ്ദേഹം ഒരു കാർ വാഷിംഗ് സെൻറ്ററിലെല്ലാം വർക്ക് ചെയ്യുന്ന ഒരു പാർട്ട് ടൈം ജോബെല്ലാം ഏറ്റെടുക്കുന്നതായി കഥയുടെ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കെ കുറേ കാലമായി കെമിസ്ട്രി പ്രൊഫസർ ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള കെമിക്കൽസുമായി ഇടപഴകുന്നത് കൊണ്ടാകാം ഇദ്ദേഹത്തിന് ലങ് ക്യാൻസർ പിടിപെടുകയാണ്. അങ്ങനെ ലങ് ക്യാൻസർ പിടിപെടുന്ന വാൾട്ടർ വൈറ്റ് എന്ന കഥാപാത്രം ഇത് ഈ കാര്യം വീട്ടിലറിഞ്ഞാൽ അവർ അതിനുവേണ്ടി കുറേ പൈസ ചിലവാക്കും എന്നെല്ലാം മനസ്സിലാക്കി അവരെ ഒന്നും അറിയിക്കാതെ തന്നെ സ്വയം കുറച്ച് പൈസ ഉണ്ടാക്കി തൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയുള്ള പൈസ ഇദ്ദേഹം തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കെ ഇദ്ദേഹം തൻ്റെ പഴയ സ്റ്റുഡൻ്റായ ജെസ്സി പിങ്ക്മാൻ എന്ന കഥാപാത്രത്തെ കണ്ടുമുട്ടുന്നു. തുടർന്ന് ഇവർ രണ്ടുപേരും കൂടി അവരുടെ ചുറ്റളവിൽ ഏറ്റവും കൂടുതൽ പ്രാഗൽഭ്യത്തിലുള്ള മെത്താംഫിറ്റാമിൻ എന്ന് പറയുന്ന ഒരു ഡ്രഗ് ഉണ്ടാക്കുകയാണ്. ഒരു ട്രക്ക് വാടകയ്ക്കെടുത്ത് അതിനെ അവർ ലബോറട്ടറി ആക്കി. വാൾട്ടർ വൈറ്റ് ഉണ്ടാക്കുന്ന മെത്താംഫിറ്റാമിൻ എന്ന ഡ്രഗ് ജെസ്സി പിങ്ക്മാൻ വിൽക്കുകയും ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുകയും എല്ലാം ചെയ്യുന്നു. വാൾട്ടർ വൈറ്റ് എന്ന കെമിസ്ട്രി പ്രൊഫസർ ഉണ്ടാക്കുന്ന ഡ്രഗ് അത് 90-99% പ്യുവർ ഡ്രഗ് ആയിരുന്നു. അത് ബ്ലൂ മെത്ത് ആയിരുന്നു അറിഞ്ഞപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ആവശ്യക്കാർ കൂടുതലായും വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ജെസ്സി പിങ്ക്മാൻ കൊടുക്കുന്ന ഈ ഡ്രഗിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ സമയത്ത് ഉണ്ടാവുന്ന ചെറിയ പ്രശ്നങ്ങളോടുകൂടിയാണ് ഇതിൻ്റെ കഥ, അല്ലെങ്കിൽ പ്രധാന കഥ തുടങ്ങുന്നത് തന്നെ. പിന്നീട് വാൾട്ടർ വൈറ്റ് എന്ന് പറയുന്ന ഈ ലങ് ക്യാൻസർ പിടിച്ച കെമിസ്ട്രി പ്രൊഫസർ ഹൈസൻബർഗ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുകയും ഇതുകൂടാതെ ഇദ്ദേഹം ഈ 3 വർഷക്കാലം, അതായത് ഇതിൻ്റെ കഥ നടക്കുന്ന 3 വർഷക്കാലത്തോളം ഇദ്ദേഹം ആ അമേരിക്കയിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഡ്രഗ് മാനുഫാക്ചറർ, അല്ലെങ്കിൽ ഡ്രഗിസ്റ്റായി അഥവാ ഡ്രഗ് മാഫിയുടെ തലവനായി തന്നെ അറിയപ്പെടുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന കഥാപാത്രങ്ങൾക്കിടയിൽ വരുന്ന ചെറിയ പ്രശ്നങ്ങൾ അത് പിന്നീട് എത്തരത്തിൽ അവരെ ജീവിതത്തെ തന്നെ ബാധിക്കുന്നു എന്നെല്ലാം എടുത്തു കാണിക്കുന്ന ഒരു സീരീസാണ് ബ്രേക്കിംഗ് ബാഡ് എന്ന സീരീസ്. റിവ്യൂ പറയാമെന്ന് പറഞ്ഞ് എന്തുകൊണ്ട് ഇതിൻ്റെ കഥ മൊത്തം പറഞ്ഞു എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, ഞാൻ ഈ പറഞ്ഞതല്ല. നിങ്ങൾ ആദ്യ സീസണിൽ തന്നെ അഥവാ ആദ്യ 2-3 എപ്പിസോഡിൽ തന്നെ കാണുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ പ്രധാന കഥ, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രധാന പ്ലോട്ട് മൊത്തം കടക്കുന്നത് തുടർന്നുള്ള 5 സീസണുകളിൽ മുഴുവനുമായാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും ബോറടിക്കാത്ത രീതിയിൽ, ഒട്ടും ലാഗില്ലാതെ തന്നെ എല്ലാ പ്രേക്ഷകരെയും ഒരേപോലെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ കഥ പോകുന്നത് എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. ഗെയിം ഓഫ് ത്രോൺസ് എല്ലാം കണ്ട് ഇതിനു മുമ്പ് വേറെ സീരീസ് ഒന്നും കാണാത്തവരാണെങ്കിൽ, ഗെയിം ഓഫ് ത്രോൺസ് എല്ലാം കണ്ടു കഴിഞ്ഞ് എന്ത് എന്ന് കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കാണാൻ പറ്റിയ ഒരു സീരീസ് തന്നെയാണ് ബ്രേക്കിംഗ് ബാഡ്. ബ്രേക്കിംഗ് ബാഡിൽ ഇനിയും എടുത്തു പറയേണ്ട മറ്റ് പല കാര്യങ്ങളുമുണ്ട്. ബ്രേക്കിംഗ് ബാഡ് എന്ന സീരീസിന്, അതിൽ അഭിനയിച്ചതിന് ഇതിലെ അഭിനേതാക്കൾക്ക് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. എമ്മി അവാർഡ്സും ഗോൾഡൻ ഗ്ലോബിലും അടക്കം നിരവധി പുരസ്കാരങ്ങൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ IMDb മനസ്സിലാകും 9.5 ആണ് ബ്രേക്കിംഗ് ബാഡിൻ്റെ റേറ്റിംഗ്. ഇതിനൊപ്പം നിൽക്കുന്നത് ഗെയിം ഓഫ് ത്രോൺസും കൂടാതെ HBOയുടെ പഴയ മിനി സീരീസായ ബാൻഡ് ഓഫ് ബ്രദേഴ്സുമാണ്. അപ്പോൾ ഈ റേറ്റിംഗ് വെച്ച് തന്നെ നമുക്ക് മനസ്സിലാകാം എത്രത്തോളം ഇത് പോപ്പുലറാണ്, അല്ലെങ്കിൽ എത്ര ആൾക്കാർക്ക് ഇത് ഇഷ്ടമാണ് എന്നെല്ലാം.
വിൻസ് ഗില്ലിഗൻ ആണ് ബ്രേക്കിംഗ് ബാഡ് എന്ന സീരീസിൻ്റെ സംവിധായകൻ. ഇദ്ദേഹം സംവിധാനം ചെയ്ത മറ്റൊരു സീരീസ്, അത് ബ്രേക്കിംഗ് ബാഡ് തന്നെ പ്രീക്വൽ സീരീസാണ്, ബെറ്റർ കോൾ സോൾ എന്നാണ് അതിനറിയപ്പെടുന്നത്. ബ്രേക്കിംഗ് ബാഡിലെ തന്നെ ഒരു പ്രധാന കഥാപാത്രമായ സോൾ ഗുഡ്മാൻ എന്ന് പറയുന്ന ലോയറെ കേന്ദ്ര കഥാപാത്രമാക്കിയുള്ള ഒരു പ്രീക്വൽ സീരീസ് തന്നെയാണ് ബെറ്റർ കോൾ സോൾ. ബെറ്റർ കോൾ സോൾസ് ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സീരീസാണ്. അതിൻ്റെ അവസാനത്തെ സീസൺ അടുത്ത വർഷത്തോളം പുറത്തിറങ്ങും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. കൂടാതെ ബ്രേക്കിംഗ് ഇതേ പതിപ്പ് തന്നെ സ്പാനിഷ് ലാംഗ്വേജിൽ മെറ്റാസ്റ്റാറ്റിസ് എന്ന് പറയുന്ന ഒരു ടെലിവിഷൻ സീരീസായി പുറത്തിറങ്ങിയിരുന്നു. ഇതിനും വേണ്ടത്ര പ്രേക്ഷക പ്രീതിയൊന്നും ലഭിച്ചിരുന്നില്ല. കാരണം ഇത് ബ്രേക്കിംഗ് ബാഡിൻ്റെ അതേ പ്ലോട്ട് തന്നെ സ്പാനിഷ് ലാംഗ്വേജിലാക്കി മറ്റു ആക്ടേഴ്സിനെ കൊണ്ട് അഭിനയിപ്പിച്ചിട്ടുള്ള ഒരു സീരീസാണ്. കൂടാതെ ബ്രേക്കിംഗ് ബാഡിലെ കേന്ദ്ര കഥാപാത്രമായ ജെസ്സി പിങ്ക്മാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആരൺ പോളിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു പുതിയ സിനിമയും ബ്രേക്കിംഗ് ബാഡിൻ്റെ കണ്ടിന്യൂഷൻ എന്ന വണ്ണം ഒരു പുതിയ സിനിമ വരുന്നുണ്ട് എന്നും വാർത്തകളുണ്ട്. ആരൺ പോളിനെ അടുത്തിറങ്ങാനിരിക്കുന്ന വെസ്റ്റ് വേൾഡിൻ്റെ മൂന്നാമത്തെ സീസണിലും നമുക്ക് കാണാവുന്നതാണ്. ഇനി ബ്രേക്കിംഗ് ബാഡിനെയും ഗെയിം ഓഫ് ത്രോൺസിനെയും വെച്ച് കമ്പയർ ചെയ്യുന്ന കാര്യം പറയാം. ബ്രേക്കിംഗ് ബാഡും ഗെയിം ഓഫ് ത്രോൺസും രണ്ട് ജേണറിൽപ്പെട്ട രണ്ട് സീരീസുകളാണ്. റേറ്റിംഗ് വെച്ചാണ് പലരും ഈ രണ്ട് സീരീസുകളെയും കമ്പയർ ചെയ്ത് കാണിക്കാറുള്ളത്. പക്ഷേ റേറ്റിംഗ് വെച്ച് നമുക്ക് ഒരിക്കലും ഒരു സീരീസിനെയും കമ്പയർ ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് സത്യം. ബ്രേക്കിംഗ് ബാഡിന് അതിൻ്റേതായ കഥാപശ്ചാത്തലവും അതിൻ്റേതായ ശൈലിയുമുണ്ട്. ഗെയിം ഓഫ് ത്രോൺസിനെ അപേക്ഷിച്ച് അതൊരു ഫാൻറ്റസിയും ആൻഷ്യൻ മിത്തോളജിയും എല്ലാം ചേർന്ന ഒരു സീരീസാണ്. പക്ഷേ മറുവശത്ത് ബ്രേക്കിംഗ് ബാഡിലാണെങ്കിൽ ഒട്ടും തന്നെ ഗ്രാഫിക്സ് ഒന്നും ഉപയോഗിക്കാതെ, മിത്തോളജിയോ അല്ലെങ്കിൽ ഫാൻറ്റസിയോ ഒന്നുമില്ലാതെ തന്നെ വളരെ വ്യക്തമായി സാധാരണക്കാരായ ചില മനുഷ്യരുടെ പച്ചയായ ജീവിതശൈലിയും അവരെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും എല്ലാം വളരെ വ്യക്തമായി എടുത്തു കാണിക്കുന്ന ഒരു സീരീസ് തന്നെയാണ് ബ്രേക്കിംഗ് ബാഡ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സീരീസുകളെയും നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഒരു കാര്യം മാത്രം ഉറപ്പാണ്, ഗെയിം ഓഫ് ത്രോൺസ് കഴിഞ്ഞു എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഗെയിം ഓഫ് ത്രോൺസിൻ്റെ എൻഡിങ് ബ്രേക്കിംഗ് ബാഡിൻ്റെ എൻഡിങ് എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം തുടക്കത്തിനൊപ്പം തന്നെ എൻഡിങ്ങും അത്രയും തന്നെ മികച്ചതാണ് ബ്രേക്കിംഗ് ബാഡിൻ്റേത്. വിൻസ് ഗില്ലിഗൻ കംപ്ലീറ്റായി ഈ സീരീസിനെ മുഴുവൻ എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ സീരീസായി ഇതിനെ പുറത്തിറക്കിയത്. അതുകൊണ്ട് തന്നെ എന്താണോ അദ്ദേഹം ആഗ്രഹിച്ചത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണോ അത് അതേപടി പുറത്തെടുക്കാൻ ഈ ടെലിവിഷൻ സീരീസിലൂടെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെയും ബ്രേക്കിംഗ് ബാഡ് കണ്ടിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു ടി വി സീരീസ് തന്നെയാണ്.